ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. സ്നേഹനിധി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് നമ്മൾ ആക്ച്വലി ഏപ്രിൽ മാസത്തിൽ വിഷുവിൻ്റെ ടൈമിൽ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് ഈ മാസം ഏട്ടൻ്റെ ബർത്ത്ഡേ മന്ത് ആയതുകൊണ്ട് ഏട്ടൻ്റെ കൂടെയുള്ളൊരു വീഡിയോ ഇടാമെന്ന് കരുതി വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മൂന്നാറിലേക്ക് ബൈക്കിൽ ആദിമോനുമായിട്ട് പോകുന്നൊരു വ്ളോഗാണ് കേട്ടോ. ഓക്കേ, അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു. വിഷുവിന് വീട്ടിലേക്ക് ചെന്നതാണ് ആക്ച്വലി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞത് മൂന്നാർ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ നമ്മൾ മൂന്നാറിന് പോകുന്നതാണ് കേട്ടോ. ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അതിനെ കൂട്ടി ഏട്ടൻ തിരിച്ചു പോകുന്നതിന് മുന്നേ ഒരു ബൈക്ക് റൈഡ് പോകാൻ കരുതി പോണതാണ്. ആദ്യം നോക്കിയാ ആദ്യം ഇങ്ങോട്ട് നോക്കണം. ഇവിടെ സൂപ്പർ. യാത്ര ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. ആദ്യം കൊണ്ട് നമ്മള് ചെറിയ ഇതൊക്കെ പോയിട്ടുണ്ട്. എന്താ വീടിനടുത്തൊക്കെ ബൈക്കിന് പോയിട്ടുള്ള ലോങ് ഡ്രൈവ് ഇത് ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് വ്യൂ? അതെ, പക്ഷെ നൈസ് വ്യൂ ആണത്. 10 കിലോമീറ്റർ ഉണ്ടോ? ആദിമോൻ വാവ വെച്ചു. ആദിമോൻ ഉറങ്ങിപ്പോയി. ആദി ഉറങ്ങാണ്. സോറി. ഇത് കീരിത്തോടിനുള്ള വഴി.
ഇതിപ്പോ നമ്മള് വെൺമണി കഞ്ഞിക്കുഴിന്ന് നമ്മൾ ഷോർട്ട് കട്ട് എടുത്ത് പോവാണെങ്കിൽ നമ്മൾ കീരിത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. ഭയങ്കര ഇറക്കാണ്. ഞാനൊരു ബാലൻസ് ചെയ്തിരുന്നാണ് എടുത്തോണ്ടിരിക്കണത്. കാരണം ആദ്യം കയ്യിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആനയോ ആദ്യം ഉണ്ടായിരുന്ന ആദ്യനെ കാണിച്ചു കൊടുക്കായിരുന്നല്ലേ? അതെ, ആദ്യം ചക്ക. അതെ, അത് അവര് അവരുടെ വീട്ടിലെ ഭംഗിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പൊ നമ്മള് വലിയൊരു ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയുണ്ട്. നിറയെ വീടുകളാണ് രണ്ട് സൈഡും കേട്ടോ. ആക്ച്വലി എനിക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ അതിശയത്തില്ല. ഏട്ടൻ ഇതിൽ ഒത്തിരി തവണ വന്നിട്ടുള്ള കേട്ടോ. ഏട്ടൻ വെറുതെ അഭിനയിക്കുന്നതാണ്. ഏട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് ഇതിലിപ്പോ എത്രാമത്തെ തവണയാണ് വരുന്നത്? പക്ഷെ ഇത് എന്റെ വീട്ടിൽ നിന്ന് 19 കിലോമീറ്റർ ഉണ്ട്. 50 കിലോമീറ്റർ എന്തായാലും ഉണ്ട്. 50 അല്ല, 35-40 കിലോമീറ്റർ ഇല്ലേ ചേട്ടാ? ഇത് ഷോർട്ട് കട്ട് ആണ്. ഈ ഒരു കുറച്ച് നാളായിട്ടുണ്ടാവുള്ളൂ, വർഷങ്ങളായിട്ടുണ്ടാവുള്ളൂ ഈ വഴി നന്നാക്കിയിട്ടൊക്കെ. നേരത്തെ നമുക്ക് നേരിമംഗലം കൂടി പോകുന്നതായിരുന്നു നമുക്ക് ഇടുക്കിയിലേക്ക് പോകുന്ന വഴി. ദേ മലയുടെ മുകളിലൊക്കെ വീടുകളുണ്ട്. രാത്രി വന്നാൽ ലൈറ്റ് ഇടുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ആദ്യം പയ്യെ ഉറപ്പിട്ട് തുടങ്ങി. അപ്പൊ നമ്മളിത് കീരിത്തോട് എന്ന് പറയുന്ന ഇവിടുന്ന് ലെഫ്റ്റ്. ഈ വഴി നേരെ ആയിരുന്നു നമ്മൾ ഇത്രയും നാൾ വന്നുകൊണ്ടിരുന്നത്. ഇതൊരു ഷോർട്ട് കട്ടാണ്. ഇവിടെ ഒരു അമ്പലം. അപ്പോൾ ഓക്കെ, നമ്മൾ കല്ലാറൂട്ടിയൊക്കെ കഴിഞ്ഞു. കുറച്ച് ദൂരമായി ഇങ്ങോട്ട്. ആദ്യമോനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. നമ്മൾ വണ്ടി നിർത്തി. ഇവിടെ നമ്മളുടെ വണ്ടി ബുള്ളറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ യാത്ര ചെയ്ത് ക്ഷീണം. നല്ല വെയിലുണ്ട്. പക്ഷെ അങ്ങനെ പിന്നെ നമുക്ക് കാറിൽ യാത്ര ചെയ്ത് ചൂട് തോന്നിച്ചില്ല. അതെ, ചൂടില്ല അങ്ങനെ. കാറ്റടിച്ചോണ്ടിരിക്കുന്ന ചൂട് തോന്നിച്ചില്ല. പക്ഷെ കാലിന് എനിക്ക് ഷൂ ഇല്ലാണ്ട് പോയി. ഇങ്ങനെ പ്ലാൻ ചെയ്തേ ഇല്ലായിരുന്നു. ഒരു യാത്ര പ്ലാനിലേ ഇല്ലായിരുന്നു. പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പൊ ഷൂ ഇല്ലാതെ തന്നെ കാറിൽ ഒന്നായിട്ട് ഞങ്ങള് രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ചിരുന്നപ്പോ വെറുതെ എന്തിന്റെയോ കാര്യം പറഞ്ഞു. വെറുതെ എന്തോ മൂന്നാറിലെ കാര്യം പറഞ്ഞു. പെട്ടെന്ന് മൂന്നാറിൽ പോയാലോ അങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്. ആദ്യമോന്റെ കണ്ണാടി വരുന്ന വഴിക്ക് എവിടെയോ ചാടിപ്പോയി. കണ്ണാടി ചാടിപ്പോയി. ബാഗിലുണ്ടോ ഇനി? ഇല്ല, ബാഗില്ല. അപ്പൊ ഞങ്ങള് ഭക്ഷണം കൂടെ കഴിക്കാനായിട്ട് നിർത്തി. കാരണം അമ്മ രാവിലെ ഞങ്ങൾക്ക് കൂടെയുള്ള ഭക്ഷണം വെച്ചിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾ എന്ത് ചെയ്തത്, വാഴയില് പുതിയായിട്ട് കൊണ്ടുവന്നു ഫ്രൈഡ് റൈസും ചിക്കനും ആണ്. അപ്പൊ ഞങ്ങൾ അത് കഴിക്കാന്ന് വിചാരിച്ചു. ആദ്യം സെപ്പറേറ്റ് ഇല്ല, അപ്പൊ ആദ്യം ഫുഡ് കൊടുക്കണം. ഞങ്ങൾ ഇവിടെ വരുന്ന വഴിക്ക് ഞങ്ങൾ നിർത്തി ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. അതെ, വെള്ളം വാങ്ങിച്ചു. ആദ്യം പയ്യെ നിർത്തി നോക്കട്ടെ. ജീൻസ് ഷൂ ഒക്കെ ഇട്ട്
ആദ്യമോന് ഇഷ്ടായ ബുള്ളറ്റിലുള്ള യാത്ര ഇഷ്ടായ ആദ്യമോന്? റൈഡ് പോകുന്നല്ല ആദ്യമായിട്ടാണ് വലിയ റൈഡ് അല്ലേ? ഒരു ഹായ് പറഞ്ഞ ആദ്യമോൻ കല്യാണത്തിന് ശേഷം അല്ലേ ഇത്ര ലോങ് പോണത്? നമ്മൾ ബൈക്കിന് നമ്മൾ രണ്ടുപേരും പോയിട്ടുണ്ട്. ആദ്യമോനെ കൂട്ടി ആദ്യത്തെ റൈഡാണ്. അതന്നെ. ആദ്യമോന് ക്ഷീണായ? ആദ്യം ഉറങ്ങിയത് കൊണ്ട് പിന്നെ ഞാൻ ക്യാപ്പ് വെച്ചിരുന്നു, ഷാള് വെച്ച് അതിന് മൂടി ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആദ്യം അത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവില്ല. അപ്പോൾ കുഞ്ഞു പോയിട്ട് ഇതേ ബാഗിൽ നിന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനും ആദ്യമോനും കൂടി നിൽക്കണം. നമുക്കിവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടായോ നമ്മളുടെ ചോറ് കാര്യങ്ങൾ അമ്മ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ രാവിലെ തന്നെ ചോറ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നാണ് പൊട്ടിച്ചു. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴല്ലേ പോരാൻ തീരുമാനിച്ചേ. ഞാൻ അവിടെ ഇരുന്ന വെറുതെ നാശമായിപ്പോ. അപ്പം ഞങ്ങൾ അതും ഫ്രൈഡ് റൈസ് ആയിരുന്നു, ചിക്കൻ ഫ്രൈയും. ആദ്യത്തെ കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് എങ്ങനെ എടുക്കണം? നീളത്തിലെടുക്കുന്ന ഏട്ടൻ വീഡിയോ അല്ല, എങ്ങനെയാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ നമുക്ക്. ഓക്കെ, കഴിച്ചിട്ട് ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ആദ്യം പിടിച്ചിട്ടായതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഈ ഒരു ഇറക്കം കാരണം. അപ്പോൾ നമ്മൾ ഏകദേശം മൂന്നാർ എത്താറായി. 10 കിലോമീറ്ററോടെ ഉള്ളൂ. ആദ്യം വീണ്ടും ഉറങ്ങാണ്. ഏട്ടൻ വണ്ടി ഓടിക്കുന്നു. അതാ അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല കട്ട വെയിലാണ്. അങ്ങനെയല്ല, നമുക്ക് കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെറിയ തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നിർത്തി കഴിയുമ്പോൾ നമുക്ക് അത്ര വലിയ തണുപ്പൊന്നും തോന്നില്ല. നല്ല ചൂടാണല്ലോ, എല്ലായിടത്തും നല്ല ചൂടിൻ്റെ സമയമാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളോട് അച്ഛനമ്മയും ചോദിച്ചോളൂ നിങ്ങൾക്ക് വട്ടാണോ? എല്ലാവരും തണുപ്പെന്ന് പറഞ്ഞു പോകുന്നത്, ഞങ്ങൾ ചൂടത്ത്. ഈ ബസ്സല്ലേ ഇത്? അതെ, മൂന്നാർ ഫ്ലവർ ഷോ. അതെവിടെയാ? ദേവികുളം. അപ്പൊ നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതെ, നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഇത്രയും നേരം ഏലത്തോട്ടമായിരുന്നു. ഏലം, കരിക്ക്, ക്യാരറ്റ്, മാങ്ങ, കാന്താരിമുളക് കുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആക്ച്വലി താഴത്തോട്ട് നല്ല വ്യൂ ആണ്. പക്ഷെ നമ്മളിപ്പോൾ ഇറങ്ങുന്നില്ല. ആദ്യമൊന്നും നല്ല ഉറക്കമാണ്, പിന്നെ ഉറക്കം പോകും. അത് മാത്രമല്ല നല്ല വെയിലാണ്. എനിക്കിവിടെ മെയിനായിട്ട് ഇഷ്ടം എന്ന് പറയുന്നത് ചോള ഗ്രില്ല് ചെയ്ത് തരുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഈ പ്രാവശ്യം കുഞ്ഞു പറയുന്നത് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. ഉറപ്പാണല്ലോ? ഉറപ്പാണ്. ഞങ്ങളിന്ന് പ്ലാൻ ചെയ്യാതെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് റൂമൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പൂളുള്ള വില്ല നോക്കാം. പൂളുള്ള വില്ല നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടുമെന്ന് അറിയത്തില്ല, കാരണം നമ്മൾ ബുക്ക് ചെയ്യാതെ വന്നത് അങ്ങനത്തെ വില്ലാസ് അവൈലബിൾ ആണോന്ന് അറിയത്തില്ല. അപ്പം അത് നോക്കണം. നമ്മൾ ഫസ്റ്റ് വന്ന് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പം ഇത് KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. മൂന്നാറിൽ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. എപ്പോഴും എല്ലാവരും വരുമ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ആദ്യം ഇറങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ചാണ് വന്നത്. കാരണം ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് വന്നിരുന്നു മൂന്നാറിന്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇത്തവണ ഇവിടെ വന്നപ്പോഴേക്ക് ഫുൾ ഗ്രില്ലിട്ട് അവർ ക്ലോസ് ചെയ്തു. ലാസ്റ്റ് എൻഡിലായിട്ടൊരു ഗേറ്റ് ഉണ്ട്, പക്ഷെ അതും പൂട്ടി കിടക്കുകയാണ്. ഇപ്പം ഇങ്ങോട്ട് എൻട്രി ഇല്ല. അപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. അത് ഭയങ്കര സങ്കടമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഇനി ഫ്രണ്ടിലോട്ട് തന്നെ പോയി നോക്കാം, വേറെ എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചു. റൂം എടുത്തിട്ടില്ല, അപ്പോൾ നമുക്ക് റൂം നോക്കണം. അതെ, റൂം നോക്കണം. പിന്നെ കുറച്ച് കറങ്ങിയിട്ട് നൈറ്റ് സ്റ്റേ ചെയ്യാം അല്ലേ? അങ്ങനെ വിചാരിച്ചിരിക്കണം. ഓക്കെ. തിരക്കൊക്കെ ഭയങ്കര കുറവാണ്. കടകളൊക്കെ അടഞ്ഞു കിടക്കുന്ന പോലെ. എനിക്കെന്താണെന്നറിയാം ഇത്ര മൂടൽ തോന്നുന്നത്. ഞാൻ കണ്ണാടി വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഞാൻ വിചാരിച്ചത് ഇപ്പം മഴ പെയ്യുന്നുള്ള രീതിയിൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് മഴയല്ല, ഗ്ലാസിൻ്റെയാണ്. മൊത്തത്തിൽ തിരക്കൊക്കെ കുറവാണ്. ഇനി എനിക്കൊന്ന് ചിലപ്പോൾ മാട്ടിപ്പെട്ടി ഡാമിൻ്റെ ഒക്കെ ആ സൈഡിലേക്കൊക്കെ പോകുമ്പോഴായിരിക്കും മേ ബി തിരക്കുണ്ടാവും. പിന്നെ ഇതൊരു സീസൺ ടൈമൊന്നും അല്ലല്ലോ. ഡിസംബറിലൊക്കെ വരുമ്പോഴായിരിക്കും, ആ ഒരു നവംബർ ഡിസംബർ സമയത്ത് തണുപ്പുള്ളപ്പോഴായിരിക്കും മൂന്നാറിൽ കുറച്ചും കൂടി. ഇപ്പം എന്ന് പറഞ്ഞാൽ ചൂടുള്ള സമയമൊക്കെ ആയിട്ട് പൊതുവേ ടൂറിസ്റ്റുകളൊക്കെ കുറവായിരിക്കും. ഇനി നമ്മൾ കുറച്ചങ്ങോട്ട് മേ ബി ഇപ്പം സമയം 3 മണിയാണ്. അപ്പം
കുറച്ച് ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും തിരക്കാകുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴും ചിലപ്പോൾ തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ പുതിയ സംഭവമാണല്ലോ, ഐ ലവ് മൂന്നാർ. കൊള്ളാട്ടോ, നൈറ്റ് നമുക്ക് നൈറ്റിൽ വന്ന് ഫോട്ടോ എടുക്കാം. ശരിയാണല്ലോ. ആനയുടെ ഉള്ളിനകത്ത് നിറച്ച് പ്ലാസ്റ്റിക് കുപ്പികളാണ്. ശരിയാണ് കേട്ടോ, നല്ല രസം. നമുക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 11 മണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മൾ മൂന്നാർ എത്തിയപ്പോഴേക്ക് ഏകദേശം 4 മണിയായി. 4 മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ടയേർഡായിരുന്നു. അപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ, ഒന്ന് ഫ്രഷ് ആവാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മള് മാട്ടുപ്പെട്ടിയിലുള്ള റൂട്ടിലെത്തി അല്ലേ? നമ്മൾ മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ മൂന്നാർ എത്തി. മൂന്നാറിൽ നിന്ന് നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മാട്ടുപ്പെട്ടി ഹിൽ സ്റ്റേഷന്റെ റോഡിലേക്ക് കയറി. അപ്പോൾ നമ്മളുടെ ഫ്ലവേഴ്സ് ഗാർഡൻ ആദ്യം കയറുമ്പോൾ തന്നെ ഫ്ലവേഴ്സ് ഗാർഡൻ ഉണ്ട്. അപ്പൊ നമ്മള് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അത് തന്നെ. അതെ, അപ്പൊ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ റൂം ഒരെണ്ണം നോക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വേറെ 1-2 റൂം നോക്കിയിട്ട് ഞങ്ങൾ മാട്ടുപ്പെട്ടിക്കൂടെ പോവാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അവിടെ പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഒത്തിരി ലേറ്റ് ആവും, പിന്നെ റൂം കിട്ടാതെ വന്ന ബുദ്ധിമുട്ടാവും. അപ്പൊ നാളെ ഇവിടെ കയറത്തില്ല, നേരെ നമ്മൾ ഹിൽ സ്റ്റേഷൻ കയറാൻ വേണ്ടി പോകും. നേരെ തിരിച്ചു പോകാൻ വിചാരിക്കാം. റൂം 1-2 നോക്കിയിട്ടുണ്ട്. അപ്പൊ പൂളുള്ളതൊന്നും ഇല്ല അല്ലെ, അതൊക്കെ ബുക്ക്ഡ് ആണ്. പിന്നെ ഉള്ളിടത്തൊക്കെ ഭയങ്കര റേറ്റ് ആണ് പറയുന്നത് അല്ലെ, ഭയങ്കര റേറ്റ് കൂടുതലാണ്. നോർമലി ഉള്ളേക്കാളും റേറ്റ് കൂടുതലാണ്. ആൾക്കാർ റോഡിലില്ലെങ്കിലും ആൾക്കാരൊക്കെ എല്ലാവരും റൂമിലുണ്ട്. റോഡിൽ ആരും കാണില്ലെങ്കിലും റൂമിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും കത്തി റേറ്റ് ആണ് പറയണത്, റേറ്റ് കൂടുതലാണ് പറയണത്. ഭയങ്കര റേറ്റ് കൂടുതലാണ്. ഓഫ് സീസൺ സമയമായതുകൊണ്ട് വരുന്നവരെ കത്തി വെച്ച് കൊല്ലുകയാണെന്ന് തോന്നുന്നു. അതെ, അപ്പൊ നമുക്ക് ഗാർഡനിലേക്ക് കയറാം. ഗാർഡനിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മാങ്ങ എത്രയാണ് 20 രൂപ. മാങ്ങ വേണോ? അല്ലെങ്കിൽ ഇറങ്ങി വരുമ്പോൾ വാങ്ങിച്ചാൽ മതിയോ? അല്ലെ ഇറങ്ങി വരുമ്പോൾ വാങ്ങിക്കാം, അല്ലെങ്കിൽ പിടിക്കാൻ ബുദ്ധിമുട്ടല്ലേ? പിടിച്ചോളൂ.
നമ്മളിതേ ഇതിനകത്ത് കയറി കുറച്ചിടെയൊക്കെ കറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ ഉള്ളവരെ കൊണ്ട് തന്നെ ഞങ്ങൾ എടുപ്പിച്ചു. അപ്പം നമ്മളിനി തിരിച്ചിവിടുന്ന് ഇറങ്ങുകയാണ്. ഞങ്ങളിത് ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ നമുക്ക് മൂന്നാർ വരുമ്പോൾ ഇവിടെ കയറാതെ പോകാൻ മനസ്സനുവദിക്കില്ല. എപ്പോൾ വന്നാലും ഇവിടെ കയറണം. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2ാമത്തെ തവണയാണ്. ഞങ്ങളുടെ ഒരു ചെറിയൊരു ഹണിമൂൺ ഇവിടെ ആയിരുന്നല്ലേ ഏട്ടാ. അപ്പം 2ാമത്തെ തവണയാണ് ഇവിടെ. ആദ്യയുടെ ഫസ്റ്റ് ടൈം മൂന്നാർ അല്ലേ? ആദ്യമായിട്ടാണ് മൂന്നാർ കാണുന്നത് അതല്ലേ? ആദ്യമായിട്ടാണ്. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. ഇത്തിരി കൂടെ നന്നായിട്ട് എല്ലാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ കുറച്ച് വഴികളൊക്കെ, അതായത് ഈ ചെടികളൊക്കെ ഇവരിങ്ങനെ വളച്ചൊക്കെ വെച്ചിട്ട് നല്ല രസമാക്കിയിട്ടുണ്ട്. കുറച്ച് റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കൂടെ ആരും എടുത്തു തരാനില്ല നമുക്ക്. ഇപ്പം ആദ്യം ബാഗും രണ്ടും ഞങ്ങൾക്ക് ഓരോന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിന്ന് നമുക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് എടുത്ത് തീർക്കുകയാണ് നമ്മൾ. ഏട്ടാ എനിക്കൊരു വാഗ്ദാനം ചെയ്തായിരുന്നു നേരത്തെ വീഡിയോയിൽ, ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചിരുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് കടകളുണ്ട്, ഞാൻ പറയാം. ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഏട്ടൻ പേടിക്കണ്ട, ഞാൻ മറക്കില്ല. ഇവിടേക്ക് ഈ ഇൻഡോർ പ്ലാന്റ്സുകളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഓക്കെ, ഇവിടെ കൊണ്ട് തീരെ ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് അത്രയുടെയും കൂടെ ഉള്ളൂ നടക്കാനായിട്ട്. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ, നല്ല തിരക്കായി തുടങ്ങി. നമ്മൾ ഉച്ച സമയത്ത് വന്നുകൊണ്ടാണ് അപ്പോൾ ആളൊന്നും ഇല്ലാതിരുന്നത്. ഇപ്പോൾ ഈവനിങ് ആയപ്പോഴേക്കും എല്ലാവരും റൂമിൽ നിന്നൊക്കെ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ നിറയെ ആളായി തുടങ്ങി. ഇപ്പോൾ ഇങ്ങോട്ട് കയറാൻ തന്നെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അവളൊന്നും വാങ്ങിക്കാണ്ടതേ വരുന്നുണ്ട്. എല്ലാ കടകളിലും കയറി റേറ്റൊക്കെ ചോദിച്ചിട്ട് ഒന്നും വാങ്ങിക്കാണ്ട വരണമെന്ന് തോന്നുന്നു. എൻ്റെ ഒന്നും കിട്ടിയില്ലേ? എൻ്റെ ഒന്നും കിട്ടിയില്ലേ? എല്ലാത്തിനും നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ടൂറിസ്റ്റ് പ്ലേസുകളിലെ അവസ്ഥ അറിയാമല്ലോ, എല്ലാത്തിനും നല്ല റേറ്റ് ആയിരുന്നു. അപ്പം ഞാൻ ചുമ്മാ എല്ലാം ഒന്ന് നോക്കിയിരുന്നത് ആദ്യം എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവന് കുറച്ച് കിലുക്കികളൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നെങ്കിൽ ആദ്യം ആ ഒരു സമയത്ത് 1 വയസ്സ് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അന്ന് വീഡിയോ ഇടാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ ആദ്യം എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി ആ ഒരു വുഡ് കൊണ്ടുണ്ടാക്കിയ സൈസ് ഒരു കിലുക്കിയാണ് വാങ്ങിച്ചത് കേട്ടോ. അച്ചക്ക് തരുമോ? അത് അച്ചക്ക് തരുമോ? സൂപ്പറാണോ? സൂപ്പറാണോ? അതിക്ക് ഇഷ്ടായോ? വാ, നമ്മൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങാണ്. നമ്മൾ നേരെ ഇനി ടൗണിലേക്കല്ല പോണേ. ഇനി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി, അല്ല റൂമിലേക്ക് പോകല്ല, റൂം അന്വേഷിക്കണം പോയിട്ട്. നേരെ ടൗണിലേക്കാണ് പോകുന്നത്. ടൗണിൽ പോയിട്ട് റൂം അന്വേഷിച്ചിട്ട് വേണം റൂം സെറ്റാക്കാൻ വേണ്ടി. ഹലോ. അപ്പം നമ്മളിത് ഏകദേശം വൈകുന്നേരം 6:45 6:45 അത്യാവശ്യം വെട്ടമുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മളൊരു ചൂട് ചോളമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിയുണ്ട്. ആദി ഹായ് പറ. ഹായ്. ആദി ചോളം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആദിനെ ക്യാപ്പൊക്കെ വെപ്പിച്ചതായിരുന്നു. ആദ്യം ഇതെല്ലാം ഊരിക്കളഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം ഊരിക്കളയട്ടെ. കുറേ നേരം ഇങ്ങനെ മങ്കി ക്യാപ്പ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ. ചോളൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യമോന് ചോളം കൊടുക്കണു. അതുമല്ല ആദ്യം ഭയങ്കര വാശിയാണ്. ആദ്യം എനിക്കൊക്കെ ചെറുതായിട്ട് കോൾഡിന്റെ ഒരു ഇതുപോലെ ആയി തുടങ്ങി. കാരണം
വൈകുന്നേരം ആയപ്പോഴേക്കും ഇവിടെ നല്ല തണുപ്പായിട്ടോ, നല്ല തണുപ്പ്. പിന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെയല്ല, വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല തിരക്കായി. സീസണാണ് ശരിക്കും ഇത്, കാരണം സ്കൂളൊക്കെ അവധി കഴിഞ്ഞിട്ട് അവധി ടൈമാണല്ലോ. അപ്പം ഇത് ശരിക്കും സീസണാണ്. ഇവിടെ എല്ലായിടവും നല്ല തിരക്കുണ്ട്, ഹോട്ടൽസിലും എല്ലാം നല്ല തിരക്കുണ്ട്. അപ്പം നമ്മൾ ടൗണിലൊക്കെ ഇനി ചെറുതായിട്ട് കറങ്ങി. ആദ്യം ബാഗും ഉള്ളത് കൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ചേ പറ്റിയിട്ടുള്ളൂ. കാരണം ഏട്ടൻ്റെ കയ്യിൽ ബാഗ് എൻ്റെ കയ്യിൽ ആദ്യം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് കസിൻ്റെ വീടുണ്ട്, എൻ്റെ കസിൻ്റെ വീട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് നാളായിരുന്നു. അപ്പോൾ അതിലേക്ക് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോണേ. അവിടെ നമ്മളിവിടെ വട്ടവടയൊക്കെ പോയി കറങ്ങണം എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ലേറ്റായി. നമ്മൾ റൂമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഈ കസിൻസിൻ്റെ കാര്യം നമ്മളിവിടെ ഉണ്ടെന്ന് അവർ അറിയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എന്തായാലും അവരുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവരുടെ അടുത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ അവരുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് തിരിച്ച് മൂന്നാറിലേക്ക് പോരാം എന്നുള്ള കൺസെപ്റ്റിലാണ്. 2 ദിവസത്തെ ഡ്രസ്സ് നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോരാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ എല്ലാം നടക്കുന്നത്. പ്രത്യേകിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്ത യാത്രയായതുകൊണ്ട് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫുൾ സംഭവിച്ചത്. നമ്മൾ വിചാരിക്കാത്ത പണികളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് കൂടി വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ പണി. നമ്മുടെ ട്രാവൽ പാർട്ട്ണറാണ് നമുക്ക് പണി തന്നത്. ആൾ രാവിലെ സ്റ്റാർട്ടാവുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല. സ്റ്റാർട്ടാവും എന്നിട്ട് ഓഫായി പോവും. ഇതായിരുന്നു പ്രശ്നം. ശരിയാവോ ഏട്ടാ? എന്താവും? ആവത്തില്ലേ? അപ്പം നമ്മളിത് രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ യാത്ര തുടങ്ങാം എന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പം എന്തേയും ഹായ്. അപ്പം ഞങ്ങളിത് കസിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകുന്നപ്പോഴേക്കും നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് ആയി. ഇപ്പം കണ്ടല്ലോ. അപ്പം സ്റ്റാർട്ട് ആവുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അതിന് തന്നെത്താനെ ഓഫായി പോവാം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആദ്യം കുഴപ്പമില്ല പോവാമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഓഫായിട്ട് കുറേ നേരം ഇത് ചെയ്തിട്ടും സ്റ്റാർട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ കസിനെ വിളിച്ചു. അവർ എന്നെ ഒരു മെക്കാനിക്, നമ്മൾ ഒത്തിരി ദൂരം പോകുന്നില്ലായിരുന്നു, കുറച്ച് ദൂരെ പോന്നിട്ടുള്ളൂ. അപ്പോൾ അവർ മെക്കാനിക്കായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയതായിരിക്കും എന്നാണ് ഏട്ടൻ പറഞ്ഞത്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നേരെ മൂന്നാർ പോവാം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. എല്ലായിടം കാണാൻ പോവാം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നമുക്കതൊന്നും ഇനി പോസിബിൾ ആണോ എന്ന് അറിയത്തില്ല. കാരണം ഇനി മെക്കാനിക്ക് വന്ന് ബാറ്ററി ചാർജ് ചെയ്ത് കിട്ടും. ഇത് ഏത് ബസ്സിൻ്റെ ഹോണാണ് ഇങ്ങനെ? ബസ്സാണോ ലോറിയാണോ എന്നറിയത്തില്ല, എന്തിൻ്റെയോ ഹോണാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മെക്കാനിക്ക് വന്ന് ഇത് സ്റ്റാർട്ടാക്കിയിട്ടൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. ചിലപ്പോൾ ഇത് ലേറ്റായിട്ടൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. കാരണം നമ്മൾ 2 ദിവസത്തെ ഡ്രസ്സുകളും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് വന്നത്. നമുക്ക് ഒത്തിരി ദിവസം നിൽക്കാനുള്ള ഒരു നമ്മൾ ബൈക്കിൽ വന്നതുകൊണ്ട് ഒരു ഹാൻഡ് ബാഗിൽ കൊള്ളുന്ന സാധനങ്ങളായിട്ട് വന്നു. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് ഇനി നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ലേറ്റായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും, ഇല്ലെങ്കിൽ നമ്മൾ മൂന്നാറിന് തന്നെ പോകും. അപ്പോൾ അതിന് മെക്കാനിക്ക് വന്നാലേ അറിയത്തുള്ളൂ. നമ്മൾ അങ്കിളിൻ്റെ ഒക്കെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒത്തിരി ദൂരം പോകുന്നുണ്ട്. ഏകദേശം ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് മിസ്സിങ് കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്കിളൊക്കെ പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. അപ്പം വന്നപ്പോൾ മെക്കാനിക്കായിട്ടാണ് വന്നത്. അപ്പോൾ ചേട്ടൻ നോക്കിയിട്ട് പറഞ്ഞത് ചാർജ് പോയത് തന്നെയാണ്. ഒന്നെങ്കിൽ ഇത് അവരുടെ ഷോപ്പിൽ കൊണ്ടുപോയി ചാർജ് ചെയ്ത് നോക്കണം ഇനി പറ്റുമോ എന്നുള്ളത്, ഇല്ലെങ്കിൽ വേറെ ബാറ്ററി വാങ്ങിച്ചു വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഷോപ്പിൽ കൊണ്ടുപോയിട്ടേ നോക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഞാനും ആദ്യമോനും കൂടെ അങ്കിളിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. എന്നിട്ട് ഏട്ടൻ അതൊക്കെ നോക്കി റെഡിയാക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഉച്ചയായിട്ടോ ഇത് റെഡിയായി കിട്ടിയപ്പോൾ. നമ്മൾ ഏകദേശം രാവിലെ 10 മണിക്ക് മൂന്നാറിന് പോകേണ്ടി കഴിഞ്ഞ് ഇറങ്ങിയതായിരുന്നു. പക്ഷേ അപ്പോൾ നമുക്ക് വണ്ടി ചെറിയൊരു പണി തന്നു. അപ്പോൾ നമ്മൾ പിന്നെ ബാറ്ററി ചാർജൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് സമയമില്ല. ഇപ്പം തന്നെ 3 മണിയോളം 2:30-3 മണിയായി. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് പോവുകയാണ്. എന്ത് വേണമെന്ന്? കശുമാങ്ങയാ? ഒരാൾക്ക് കശുമാങ്ങ വേണം. പൊട്ടിക്കാൻ പോകണം ശരിക്കും. ഞാൻ ഇറങ്ങണം. അപ്പോൾ വെരി നൈസ്. അന്നത്താണല്ലോ തേക്ക് നടക്കുക. ചീത്ത പറയോ? ഒരാൾ പോയി ഇതേ കശുമാമ്പഴം പറിച്ചു. എങ്ങനെയുണ്ട് ഏട്ടാ? കൊതിയനാണല്ലേ? കൊറേ നേരമായി വരുന്ന വഴിക്ക് മുഴുവൻ ഇതിന്റെ സ്മെല്ലാണ്. വേണം. അടുത്ത ആൾക്ക് വേണമെന്ന് കൊടുക്ക്. പൊള്ളും കേട്ടോ അതിന്. ചെനയുണ്ട് അതിന്. എനിക്കിഷ്ടമാ. പക്ഷെ ഇവന്
ആദ്യക്ക് തരാം അമ്മ, ടേസ്റ്റ് ചെയ്യാൻ തരാം. എൻ്റെ കയ്യിലേക്ക് ഇത്തിരി തരാം, ഞാൻ അവൻ്റെ വായി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അതിനൊരു. അപ്പോൾ അങ്ങനെ അൺഎക്സ്പെക്റ്റഡായി നമ്മൾ പ്ലാൻ ചെയ്തൊരു യാത്ര അൺഎക്സ്പെക്റ്റഡായ കാര്യങ്ങൾ സംഭവിച്ച് ചെറുതായിട്ടൊന്ന് പാളിപ്പോയെങ്കിലും ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് ലഞ്ച് ടൈം ആയതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ആദ്യമോനും കൊടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുട്ടി മൂന്നാർ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.